അതായത് നമ്മുടെ സുഹൃത്ത് സുനിയുടെ പ്ലംബിംഗ് വർക്കാണ്. നമ്മൾ ആരും ഇവിടെ എർത്തടിക്കാൻ വന്നാണ്. പ്ലംബിങ് നല്ല സെറ്റപ്പായിട്ട് സുനി ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം പൈപ്പുകളിട്ട്, വെറുതെ അനാവശ്യ പൈപ്പുകളൊന്നും ഇല്ലാതെ നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. സുനി ഇത് എന്തോരു നാളെടുത്തു ഇത് ചെയ്യാം? 4 ദിവസം. ഇത്രയും വർക്ക് ചെയ്യാൻ 4 ദിവസം തന്നെ. ഒരു ഹെൽപ്പറും നല്ല വർക്കാണ്. ഏതായാലും കൂടുതൽ വർക്കുകൾ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.